മധ്യ അമേരിക്കയുടെ ഹൃദയഭാഗത്ത് 45 നൂറ്റാണ്ട് മുമ്പ് നിലനിന്നിരുന്ന മഹത്തായ ഒരു സംസ്കാരമായിരുന്നു മായ സംസ്കാരം. ഗണിതശാസ്ത്രത്തിലും വാസ്തുവിദ്യയിലും അവഗാഹമുണ്ടായിരുന്ന മായക്കാർ സംസ്കാരത്തിൽ ഈജിപ്തുകാരെക്കാളും ഗ്രീസുകാരെക്കാളും മുൻപന്തിയിലായിരുന്നു. ശിലായുഗത്തിലെ ജനങ്ങൾ ഇത്രയും സമ്പന്നമായൊരു സംസ്കാരം കെട്ടിപ്പടുത്തത് ഏവരെയും അത്ഭുത പാരതന്ത്രരാക്കുന്നു. കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ സംസ്കാരം നിലംപതിക്കാൻ എന്താണ് കാരണം? 19 നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് മായ സംസ്കാരത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ലോകം അറിഞ്ഞു തുടങ്ങിയത്. ചില പണ്ഡിതന്മാർ മധ്യ അമേരിക്കയിലെ കാടുകളിൽ പര്യവേഷണം നടത്തുകയായിരുന്നു. കെട്ടിടങ്ങളെ മൂടി നിൽക്കുന്ന കുന്നുകൾ പെട്ടെന്നാണ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാടിൻ്റെ അതിക്രമിച്ചുള്ള വളർച്ച കാരണം കെട്ടിടങ്ങൾ ഏറെക്കുറെ ജീർണിച്ചിരുന്നു. ഈ കെട്ടിടങ്ങളുടെ ഘടന അസാധാരണമായതാണെന്ന് വ്യക്തമായിരുന്നു. അവ വലിയൊരു സംസ്കാരത്തിൻ്റെ അവശിഷ്ടമായിരുന്നു. ഉത്സാഹഭരിതരായ പണ്ഡിതന്മാർ കൂടുതൽ പര്യവേഷണം നടത്തിയതിൻ്റെ ഫലമായി തഴച്ചു വളർന്നൊരു സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. വിസ്മയം പൂണ്ട അവർ അതിന് മായാ സംസ്കാരമെന്ന് പേരിട്ടു. ഈജിപ്ത്, ഇസ്രയേൽ, ഗ്രീസ്, ചൈന, തെക്കുകിഴക്കൻ ഏഷ്യ എന്നീ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് മധ്യ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തവരായിരിക്കാം മായാക്കാരെന്ന് ചരിത്ര പണ്ഡിതന്മാർ ഏറെക്കാലം വിശ്വസിച്ചിരുന്നു. പക്ഷേ അവർക്ക് ഏകകണ്ഠമായ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പുരാതന സംസ്കാരങ്ങളിൽ വച്ച് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് മായ സംസ്കാരമെന്ന കാര്യത്തിൽ അവർ അഭിപ്രായ സമന്വയം പുലർത്തി. മധ്യ അമേരിക്കയുടെ ഹൃദയഭാഗത്ത് നിലനിന്നിരുന്ന മായ സംസ്കാരം ഗ്വാട്ടിമല, മെക്സിക്കോ, ഹോണ്ടുറാസ്, എൻസാൽവഡോർ എന്നീ ഭാഗങ്ങളിലേക്ക് കൂടി വ്യാപിച്ചിരുന്നു. BC 2500 ആരംഭിച്ച ഈ സംസ്കാരത്തിൻ്റെ പുരോഗതി 34 നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്നു. സംസ്കാരത്തിൻ്റെ പുരോഗതിയിലുടനീളം അതിക്രമിച്ച് മുന്നേറുന്ന കാടിനെതിരെ അവർക്ക് പൊരുതേണ്ടി വന്നു. അവർ കാടിൻ്റെ ചില ഭാഗങ്ങൾ കത്തിച്ച് കൃഷി ചെയ്തു. ചോളമായിരുന്നു അവരുടെ മുഖ്യ ആഹാരമെങ്കിലും അതിനോടുകൂടി ചെറുധാന്യങ്ങളും കൃഷി ചെയ്ത് ഫലഭൂഷ്ഠിത നഷ്ടപ്പെടുന്നതിൽ നിന്ന് ഭൂമിയെ പരിരക്ഷിച്ചു. കൃഷിയോടൊപ്പം തന്നെ ഗംഭീരങ്ങളായ കെട്ടിടങ്ങൾ പണിയാനും മായക്കാർ സമയം കണ്ടെത്തി. ഈജിപ്തുകാരെ പോലെ മായക്കാരും അനശ്വരതയിൽ വിശ്വസിച്ചു. ഈജിപ്തിലെ പിരമിഡുകളെപ്പോലെ മായക്കാരും പിരമിഡുകളുടെ രൂപത്തിൽ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ഇതിൻ്റെ മേൽനോട്ടക്കാരായ പുരോഹിതന്മാർക്ക് ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും പരിജ്ഞാനമുണ്ടായിരുന്നു. എഴുത്ത് വശമുണ്ടായിരുന്ന മായക്കാർ കല്ല്, മരപ്പലക, പാത്രം, സസ്യനാര്, കടലാസ് കൊണ്ടുണ്ടാക്കിയ പുസ്തകം എന്നിവയിൽ എഴുതിയിരുന്നു. 800 വരുന്ന ചിത്രകൂട ലിപിയാണ് അവർ എഴുതിയിരുന്നത്. ഇവരുടെ ഭാഷയ്ക്ക് പുരാതന ഈജിപ്ഷ്യൻ ഭാഷയോട് ആധുനിക ജാപ്പനീസ് ഭാഷയോടുമാണ് ഏറെ സാദൃശ്യമുള്ളത്. മായക്കാരുടെ ഭാഷയുടെ 1/4 മാത്രമേ ഇതുവരെ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഭാഷയുടെ രഹസ്യം കണ്ടുപിടിക്കാൻ പണ്ഡിതന്മാർ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു സംസ്കാരങ്ങളെ അപേക്ഷിച്ച് ഗണിതശാസ്ത്രത്തിൽ മായക്കാർ മുൻപന്തിയിലായിരുന്നു. 0 എന്ന ആശയത്തെക്കുറിച്ച് അവർക്ക് അറിയാമായിരുന്നു. മായാവർഗക്കാർ പ്രധാനമായും കൃഷിക്കാരായിരുന്നതുമൂലം ഋതുക്കളെയും സമയത്തെയും കുറിച്ചുള്ള അറിവ് അവർക്ക് അത്യാവശ്യമായിരുന്നു. ഈ ആവശ്യം അവരെ കലണ്ടർ കണ്ടുപിടിക്കുന്നതിലേക്ക് എത്തിച്ചു. 1 കൊല്ലത്തെ 20 ദിവസങ്ങളുള്ള 18 മാസമായും അതിപ്രകാരം 360 ദിവസങ്ങളോട് 5 കൂടി ചേർത്ത് കൊല്ലത്തിന് 365 ദിവസങ്ങളായും അവർ നിജപ്പെടുത്തി. കാലത്തെ സംബന്ധിച്ച മായക്കാരുടെ മിക്ക കണക്കുകൂട്ടലുകളും ആധുനിക ഗണിതശാസ്ത്രവുമായി ഏറെക്കുറെ പൊരുത്തപ്പെടുന്നവയാണ്. മായൻ സാമ്രാജ്യം ചെറിയ ഘടകങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഈ ഘടകങ്ങൾ സംസ്കാരം, മതം, എഴുത്തിലെ ഏകീകൃത സമ്പ്രദായം എന്നിവയാൽ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരുന്നു.
ഓരോ ഘടകത്തിനും അതിന്റേതായ ഗവൺമെന്റും നയങ്ങളും ഉണ്ടായിരുന്നു. എല്ലാറ്റിനുമുപരി ഓരോ ഘടകത്തിനും വാസ്തുശില്പ വിദ്യയിലും കലയിലും തനതായ ശൈലിയും ഉണ്ടായിരുന്നു. ഘടകത്തിലായാലും നഗരത്തിലായാലും ഉന്നത അധികാരം കൂടിക്കൊണ്ടിരിക്കുന്നത് പുരോഹിതന്മാരിലായിരുന്നു. ഈ സമ്പ്രദായം ഈജിപ്തിലെ ഫറവോന്മാരെ അനുസ്മരിപ്പിക്കുന്നു. ഇന്ത്യയിലെ ചതുർവർണ്ണയത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം മായൻ സമൂഹത്തെ പല വിഭാഗങ്ങളായി തിരിച്ചിരുന്നു. ഭരണാധികാരികളുടെയും പ്രഭുക്കന്മാരുടെയും കീഴിലായിരുന്നു കൈവേലക്കാർ. അവർക്കും താഴെയായിരുന്നു കൃഷിവലന്മാർ. കൃഷിവലന്മാരായിരുന്നു സമൂഹത്തിൽ ഭൂരിപക്ഷവും. ഉത്കൃഷ്ടമായ വാസ്തുശില്പവിദ്യ മായാക്കാരുടെ മറ്റൊരു മഹത്തായ സംഭാവനയാണ്. 230 അടി ഉയരമുള്ള കെട്ടിടങ്ങൾ വരെ അവർ നിർമ്മിച്ചിരുന്നുവത്രേ. കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലെത്തിത്ത് മായൻ ദൈവങ്ങളുടെ കോവിലുകൾ സ്ഥാപിച്ചിരുന്നു. കൊട്ടാരങ്ങളുടെയും കെട്ടിടങ്ങളുടെയും അളവുകളും രൂപരേഖകളും ജ്യാമിതീയമായിരുന്നു. മായൻ സംസ്കാരത്തിൻ്റെ അന്ത്യം ചരിത്രകാരന്മാരെയും പുരാവസ്തു ഗവേഷകരെയും എന്നും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. പകർച്ചവ്യാധി, കൊടും ഭക്ഷ്യക്ഷാമം, ആഭ്യന്തര യുദ്ധങ്ങൾ, നാടോടി ഗോത്രങ്ങളുടെ പുറത്തുനിന്നുള്ള നിരന്തരമായ ആക്രമണം എന്നിവയിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം മായൻ സംസ്കാരത്തിൻ്റെ അന്ത്യം കുറിച്ചതെന്ന് അനുമാനിക്കപ്പെടുന്നു. അവസാനം പറഞ്ഞ കാരണത്തിന് കൂടുതൽ വിശ്വാസയോഗ്യത നൽകുന്നുണ്ട്. 13 മുതൽ 16 നൂറ്റാണ്ട് വരെ നടന്ന പരസ്പര വിധ്വംസകരമായ ആഭ്യന്തര കലഹങ്ങൾ മായൻ സംസ്കാരത്തെ ഒട്ടാകെ തകർത്തെന്ന് കരുതപ്പെടുന്നു. ഈ അവസരം പാർത്ത് സ്പാനിഷുകാർ മായൻ സാമ്രാജ്യം എളുപ്പം ആക്രമിച്ചു കീഴടക്കി. മായക്കാരുടെ ചരിത്രം, മതം, ശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട ലിഖിതങ്ങൾ സ്പാനിഷുകാർ കത്തിച്ചു കളഞ്ഞു. സ്പാനിഷുകാർ സഹൃദരായിരുന്നുവെങ്കിൽ മായക്കാരെക്കുറിച്ച് ലോകത്തിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമായിരുന്നു.